നിന്റെ സ്നേഹന്മാർക്ക് 12 സിംഹാസനങ്ങൾ വയ്ക്കപ്പെടുകയും ചെയ്യുന്ന വലിയ ദിവസത്തിൽ അവരുടെ പാർശ്വങ്ങളിൽ ചേർന്നവരുടെ കൂട്ടത്തിൽ യോജിച്ച് അവരുടെ നിരയിൽ ക്രമീകരിക്കപ്പെടുവാനും ഞങ്ങൾക്കും നിന്റെ പ്രത്യാശയിൽ നിദ്ര പ്രാപിച്ച പരിശുദ്ധ സഭാമക്കൾ എല്ലാവർക്കും നീ അവിടുന്ന് യോഗ്യത നൽകി അനുഗ്രഹിക്കണമേ. അതുകൊണ്ട് കേൾക്കുക എന്നുള്ളത് വലിയ ദൈവകൃപയുടെ അനുഭവമാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ സ്ഫുടമായ കേൾവികൾ നമുക്ക് നന്മയെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്രകാരമുള്ള ഒരു കേൾവിയുടെ അനുഭവത്തിലേക്ക് നമ്മളെ ആനയിക്കുന്നതാണ് ശമുവേൽ ബാലൻ. ശമുവേലെ, ശമുവേലെ എന്ന വിളി ദൈവശബ്ദത്തെ അവൻ കേൾക്കുമ്പോൾ ആ ദൈവശബ്ദത്തിനോടുള്ളതായ അവന്റെ പ്രതിധ്വനി എന്ന് പറയുന്നത് ദൈവമേ അരുളി ചെയ്യണമേ, അടിയൻ കേൾക്കുന്നു എന്നുള്ളതാണ്. അവനെ അതിലേക്ക് നയിച്ചത് ഒരു ഏലി പുരോഹിതനാണ്. ഈ കാലഘട്ടത്തിൽ ഏലി പുരോഹിതന്റെ കുറവാണോ നമ്മുടെ കേൾവികളുടെ കുറവായി മാറിപ്പോകുന്നതെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വിശുദ്ധനായ ഫ്രാൻസിസ് ദൈവശബ്ദം കേട്ടതിനെ കുറിച്ച് ഇപ്രകാരം കുറിക്കുന്നുണ്ട്. ഒരു അവസരത്തിൽ ഒരു വയലിലൂടെ യാത്ര ചെയ്യുമ്പോൾ, സുഹൃത്തുമൊത്ത യാത്ര ചെയ്യുന്നതായ അവസരത്തിൽ വയലിൽ പണി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വം ഓടി ഫ്രാൻസിസിന്റെ അരികിലേക്ക് വരികയാണ്. അവനോട് ചോദിക്കുന്നു, നീയാണോ ഫ്രാൻസിസ്? ഫ്രാൻസിസ് പറഞ്ഞു, അതെ ഞാനാണ് ഫ്രാൻസിസ്. നീ വിശുദ്ധനാണെന്ന് ജനങ്ങൾ പറയുന്നുണ്ട്, ഒരു വിശുദ്ധന ഒത്തവണ്ണം നീ നടന്നുകൊള്ളണം. വല്ലാതെ ഫ്രാൻസിസിന്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ച ഒരു അനുഭവമായിരുന്നു അത്. ഫ്രാൻസിസ് അവിടെ കുറിക്കുകയാണ്, നീ ഇത് നോക്കുക സഹോദര, കൂട്ടത്തിൽ വന്ന സുഹൃത്തിനോട് പറയുകയാണ്, നീ ഇത് നോക്കുക സഹോദര, വയലിൽ പണി ചെയ്തുകൊണ്ടിരുന്ന ദൈവം ഓടി വന്ന് എന്നെ ശാസിച്ചിട്ട് ചേറിൽ പണി ചെയ്യുവാനായി തിരികെ പോയത് നീ കണ്ടോ? പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലും ദൈവശബ്ദം ധാരാളം നാം കേൾക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കാതെ പോകുന്നു എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ വലിയൊരു വീഴ്ച എന്നുള്ളത്. ദൈവശബ്ദത്തെ തിരിച്ചറിയുന്ന കേൾവികളായിട്ട് നമ്മുടെ കേൾവികളെ രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. മദർ തെരേസ ഹൗറാപാലത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ പീഡിതനായ ഒരു മനുഷ്യന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്. എന്നാൽ
ആ ശബ്ദത്തെ തിരിച്ചറിയുവാൻ അവൾക്ക് സാധിക്കുന്നില്ല. അവൾ നിസ്സഹായിയായി വീണ്ടും കടന്നു പോവുകയാണ്. ഡാർജിലിംഗിലേക്കുള്ളതായ യാത്രയിൽ, ധ്യാനത്തിനായി ഡാർജിലിംഗിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ അവസരത്തിൽ ഹൗറാപാലത്തിൽ നിന്ന് ആ പീഡിതനായ മനുഷ്യന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. അപ്പോഴും അവൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. അവൾ ഡാർജിലിംഗിൽ ചെന്ന് ധ്യാനത്തിൽ മുഴുകുമ്പോഴാണ് പുരുഷന്മേൽ കേൾക്കുന്നതായ ശബ്ദവും ആ പാലത്തിന്റെ ഏതോ കോണിൽ നിന്ന് കേട്ടതായ ശബ്ദവും ഒന്നു തന്നെ എന്നുള്ളതായ തിരിച്ചറിവ് അവൾക്കുണ്ടാകുന്നതും പിന്നീട് അവിടെ ജീവിതത്തിൽ തിരികെ കടന്നു വന്നുള്ളതായ പ്രവർത്തന മണ്ഡലങ്ങളെ കുറിച്ച് നമുക്കേവർക്കും ബോധ്യമുള്ളതുമാണ്. പ്രിയപ്പെട്ടവരെ, കേൾവി കാതിൽ വരുമ്പോൾ അതൊരിക്കലും പൂർണ്ണമാകുന്നില്ല. കേൾവി കാതിൽ നിന്ന് അതിന്റെ പ്രവർത്തി മണ്ഡലത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ മാത്രമാണ് അതിന്റെ പൂർണ്ണതയിൽ അത് കടന്നു വരുന്നത്. അതുകൊണ്ട് യാക്കോബ് സ്ലീഹ ഇപ്രകാരം കുറിക്കുന്നുണ്ട്, കേൾവി പൂർണ്ണമാകുന്നത് കർണങ്ങൾ പതിക്കുമ്പോഴല്ല, അത് പ്രവൃത്തിയായി മാറുമ്പോഴാണ്. വിക്കനായ ചെകിടന് ഒരു പുതിയ തുറവിയെ തമ്പുരാൻ കൊടുത്തതുപോലെ നമ്മുടെ കേൾവിക്കും ഒരു പുതിയ തുറവി ഉണ്ടാകട്ടെ എന്ന് ഈ പെരുന്നാൾ സന്ധ്യയിൽ ആശംസിക്കുകയാണ്.